कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण ഒരാളെ कृष्ण എഴുതിയാ മതി. कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, ഹരേ हरे കൃഷ്ണ. हरे कृष्ण माता जी प्रणाम। ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുദ്ധപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനെ നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. हरे हरे നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടൈകേ മൂകം കരോതി വാചാലം പങ്കുലങ്കേതേ ഗിരിയത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യൻ മൻകൃത മന്മഹാദന മന്നിഷ്ടാര മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय. ताग्योर परमानंदे हरि हरि बोल. हरे कृष्णा.
അന്താരാഷ്ട്ര കൃഷ്ണ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി. പ്രണാം മാതാജി. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ശ്ലോകം 39 അല്ലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവധീവൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനനേക്ഷിതൈക തം സത്യമാനന്ദനിധിം ഭജേത ജ്ഞാത്യത്ര സഞ്ചേതി യദ ആത്മപാദഃ. സർവധീവൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനേക്ഷിതൈകഃ തം സത്യമാനന്ദനിധിം ഭജേത ജ്ഞാത്യത്ര സഞ്ചേതി യദ ആത്മപാദഃ. സഹ സർവധീവൃത്തി അനുഭൂത സർവേ എല്ലാവരും ആത്മാ യഥാ സ്വപ്നജന ഈക്ഷിത ഏക ഭേദവും തം സത്യം പരമസത്യം ആനന്ദനിധിം സാഗരം ഭജേത ആരാധിക്കണം. ഞാൻ ഒരിക്കലും അന്യത്ര സജ്ജേത് യദഃ ആത്മപാദഃ അധപതനം. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. സാധാരണ മനുഷ്യർ സ്വപ്നങ്ങളിൽ നിരവധി രൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ ഭഗവാൻ ഏകനായി അസംഖ്യം രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹത്തിന് സ്വയം പല രൂപങ്ങളിൽ അസംഖ്യം രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു അഥവാ വെളിപ്പെടുത്തുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഒരുവൻ മനസ്സ് ഏകത്ര കേന്ദ്രീകരിക്കണം. സുഖദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കണം അല്ലെ, മനസ്സ് എങ്ങനെയാണ് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ധ്യാനിക്കേണ്ടത് എന്ന്. ശ്രേഷ്ഠവും സർവാഹ്ലാദദായകവും സർവം ജയവും സർവവ്യാപിയും സർവശക്തനും വിശ്വാത്മാവും പരമാത്മാവും നിരതിശയാനന്ദ സാഗരവും ഗണനാർഹമായി വേറൊന്നില്ലാത്ത ഒരേ ഒരു സർവം പരമാനന്ദമായ പരിപൂർണ സത്യത്തിൽ പരമസത്യത്തിൽ ഒരുവൻ നിശ്ചയമായും മനസ്സിനെ ഏകാഗ്രമാക്കണം. അപ്പൊ എന്തെല്ലാം ഗുണഗണങ്ങളാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. സർവം ജയവും സർവാഹ്ലാദദായകവും ശ്രേഷ്ഠവും സർവവ്യാപിയും സർവശക്തനും വിശ്വാത്മാവും പരമാത്മാവും നിരതിശയാനന്ദ സാഗരവും ഗണനാർഹമായി വേറൊന്നില്ലാത്ത ഒരേ ഒരു സർവം പരമാനന്ദമായ പരിപൂർണ സത്യത്തില്, അതായത് പരമസത്യത്തിൽ ഒരുവൻ നിശ്ചയമായി മനസ്സിനെ ഏകാഗ്രമാക്കണം. അല്ലാത്ത പക്ഷം ഒരുവൻ തെറ്റായി നയിക്കപ്പെടുകയും അത് അവന്റെ അധപതനത്തിന് കാരണമാകുകയും ചെയ്യും. അവനവനാണ് എല്ലാത്തിലും വലുത് എന്ന് അഹം സ്വയം വിചാരിക്കുന്നവൻ എന്തായിത്തീരും? അവന്റെ അധപതനത്തിന് കാരണമാകും. അതൊന്നും ഞങ്ങളുടെ പുസ്തകത്തിൽ ഇല്ലല്ലോ മാതാജി. സർവശക്തനും ഇതിന്റെ ഒരു 1-2 വരിയുള്ളൂ. സർവജൈവവും സുഖമില്ല മാതാജി തോനെ ഉള്ളതാ വായിക്കുന്നത്. സാരില്ല. ഞാൻ ചോദിച്ചു ഇവര് 2 വട്ടം എന്തിനാ 2 തരത്തിൽ അടിച്ചേന്ന് ബുക്ക്. ശരിക്കും അത് പലതരത്തില് പല പ്രസ്സില് പ്രിന്റ് ചെയ്യുമ്പോ പറ്റിപ്പോണതല്ലേ. അല്ലെങ്കിൽ 2 പേര് വിവർത്തനം എഴുതിയേണ്ടിയിരിക്കും. ഇല്ല 2 പേരല്ല വിവർത്തനം എഴുതാം. ശ്രീലപ്രഭാതിന്റെ തന്നെയാണ്. അതല്ലേ യഥാരൂപം എന്ന് പറയണ. അത് പ്രിന്റ് ചെയ്യുമ്പോ ഒരു വരിയൊക്കെ ഒന്ന് ഇത് തന്നെയായിരുന്നല്ലോ എന്ന് വിചാരിച്ചവര് അങ്ങനെ പറ്റിപ്പോണതായിരിക്കും. അതേപോലെ ഇടയ്ക്ക് ശ്ലോകത്തിലും നമുക്ക് വാക്കർത്ഥം നോക്കുമ്പോ അറിയാൻ പറ്റും. ശ്ലോകത്തിലും ഇടയ്ക്ക് ചില വാക്കുകളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഭാവാർത്ഥം. ഈ ശ്ലോകത്തിൽ ഭക്തിയുത സേവന പ്രക്രിയ ശ്രീ സുഖദേവ് ഗോസ്വാമി നിർദ്ദേശിക്കുന്നു.
ശുകദേവ ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിനോട് ഭക്തിയുത സേവന പ്രക്രിയയാണ് വിവരിക്കുന്നത്, നിർദ്ദേശിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന പലതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതിന് പകരം സാക്ഷാത്കാരത്തിനും ആരാധനയ്ക്കും ഭക്തിക്കുമുള്ള പരമ്പൊരുൾ എന്ന നിലയ്ക്ക് നാം പരമദിവ്യതരം പുരുഷനിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. അതാണ് പറയുന്നത്. ഒരേ ഒരു ദൈവമുള്ളൂ, ഏകോ ദേവോ ദേവകീ പുത്രയേവ. അത് നമ്മള് ഇതിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തില് പറയുന്നുണ്ട്, ഏകോ ദേവോ ദേവകീ പുത്രയേവ. അപ്പൊ അതുകൊണ്ട് സാക്ഷാത്കാരത്തിനും ആരാധനയ്ക്കും ഭക്തിക്കുമുള്ള പരമ്പൊരുൾ എന്നതിലേക്ക് നാം പരമദിവ്യോത്തമ പുരുഷനിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. ഈ വസ്തുത നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ അദ്ദേഹം ഈ ശ്ലോകത്തിൽ പരിശ്രമിക്കുന്നു. അത് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിൽ അങ്ങ് പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വ്യാസഭഗവാൻ അത് വീണ്ടും വീണ്ടും എഴുതിക്കണം. ആത്മസാക്ഷാത്കാരം എന്നത് നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ്. എന്താണ് ആത്മസാക്ഷാത്കാരം? നമ്മള് ഭൗതിക, അതായത് മായയുമായിട്ട് പടവെട്ടി എവിടേക്ക് പോകണം? ആത്മാവ് ഭഗവാൻ ധാമത്തിലേക്ക് പോകാനുള്ള നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ്. നമുക്ക് അവിടെയാണ് ശാശ്വതമായ സന്തോഷം ലഭിക്കുന്നത്. ആകയാൽ ബാഹ്യശക്തിയുടെ മായികമായ അനുഗ്രഹങ്ങളാൽ വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ, അപ്പൊ പല ദേവന്മാരെ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് ഭൗതിക അനുഗ്രഹം കിട്ടുന്നതൊന്ന് ഒഴിവാക്കുക മൂഢന്മാരെ എന്നാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ബാഹ്യശക്തിയുടെ മായികമായ അനുഗ്രഹങ്ങളാൽ വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ യോഗിക്ക് അഥവാ ഭക്തന് അഭിമുഖീകരിക്കേണ്ടി വരുന്നു അല്ലെ. വീട്ടിലായാലും ഇന്നത് വേണം അങ്ങനെ വേണം ആഗ്രഹം അങ്ങനെ കൂടി വന്ന ഒരു ഭക്തനുണ്ടെങ്കിലും കൂടി മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി പലതും ആഗ്രഹിക്കേണ്ടിയും പലയിടത്തും പോകേണ്ടിയൊക്കെ വരും. വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ യോഗിക്ക് അഥവാ ഭക്തന് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അണുവിനേക്കാൾ ചെറുതാകാനും തൂവലിനേക്കാൾ ഭാരം കുറയ്ക്കാനും കഴിയുന്ന അണിമ, ലിഖിമ തുടങ്ങിയ ഭൗതിക സിദ്ധികളിൽ അവിശ്വസനീയവും അത്ഭുതകരവുമായ വിജയം പ്രാപ്തമാക്കാൻ ഒരു യോഗിക്ക് സാധിക്കും. യോഗിക്ക് തൻ്റെ ശരീരത്തിലെ എല്ലാം ഭാരം ഒക്കെ കുറയ്ക്കാനും പറന്നടക്കാനും ഏറ്റവും ചെറുതാവാനും ലിഖിമ ഒട്ടും ഭാരമില്ലാത്ത അവസ്ഥയിൽ പോവാനും ഒക്കെ യോഗിക്ക് ആ സിദ്ധി കൊണ്ട് സാധിക്കും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ധനത്തിൻ്റെയോ സ്ത്രീകളുടെയോ രൂപത്തിൽ ഒരുവന് ഭൗതിക നേട്ടങ്ങൾ പ്രാപ്തമായേക്കാം. ഭംഗിയുള്ള സ്ത്രീകളെ ഭാര്യമാരെ കിട്ടി, അല്ലെന്നുണ്ടെങ്കിൽ ധനം ഇഷ്ടം പോലെ ധനം കിട്ടി, അതിനൊക്കെ വേണ്ടി നമ്മൾ മറ്റ് ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ കിട്ടിയേക്കാം. എന്നാൽ അത്തരം പ്രലോഭനങ്ങൾക്കെതിരെ ഒരുവന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അത് ആ പ്രലോഭനങ്ങളിൽ നമ്മൾ വീണുപോയാൽ എന്താ സംഭവിക്കുക? വീണ്ടും ഭൗതിക കുരുക്കിൽ നമ്മൾ പെട്ടു, നമ്മുടെ കാല് വീണ്ടും വീണ്ടും കെട്ടി പോവാണ്. അപ്പൊ എന്തുകൊണ്ടെന്നാൽ അത്തരം മായിക വിഷയസുഖങ്ങളിൽ വീണ്ടും കെട്ടുപിണയുന്നത് സ്വന്തം അധപ്പതനത്തിനും വീണ്ടും ഭൗതിക ലോകത്തിലെ കാരാഗൃഹവാസത്തിനും ഇടയാക്കും. ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന ഒരു ജയില് പോലെയാണ്. അപ്പൊ ഇവിടെ വീണ്ടും വീണ്ടും നമ്മള് ഇങ്ങനെ കിടക്കേണ്ടി വരും. ഒരു കാന്തം, ഇന്ന് കാലത്തൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിൽ പറയുന്ന ഒരു കാന്തത്തിന്റെ മുകളിൽ ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങനെയൊക്കെ ചുറ്റി കുറേ ചുറ്റി വയ്ക്കുമ്പോൾ അടുത്തൊരു കാന്തം വന്നിരുന്നാലും നമ്മൾക്ക് അതിന് ആകർഷിക്കപ്പെടുന്നില്ല. അതുപോലെയാണ് നമ്മുടെ മനസ്സിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധി അഹങ്കാരം, മനസ്സ് ബുദ്ധി അഹങ്കാരല്ലേ നമ്മുടെ കൂടെ ജീവാത്മാവിന്റെ കൂടെ ഉള്ളത്. അപ്പൊ അതുമേലൊക്കെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കുന്നുകൂടി വന്നാല് പരമദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള നമുക്കായ ഒരു ഫീലിംഗ്, അവരായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ഇല്ലാതാവും. അതില്ലാണ്ടാക്കാനായിട്ട് എന്ത് വേണം? നാമം ജപിച്ച ആ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഈ ഇൻസുലേഷൻ ടാപ്പിൽ നിന്ന് കാന്തത്തെ കുറച്ച് അഴിച്ചു വരുമ്പോള് എന്തായി മാറും? വീണ്ടും ഹരേ കൃഷ്ണ, വീണ്ടും ആ കാന്തശക്തി, ആ കാന്തത്തിന് ലഭിക്കണ പോലെ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ കുറേശ്ശെയായിട്ട് നാമജപത്തിലൂടെ മാറ്റിക്കളയുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് കാരാഗ്രഹവാസത്തിൽ നിന്ന് മുക്തി ലഭിക്കും. ഈ താക്കീത് പ്രകാരം ഒരുവൻ തീർച്ചയായും
ജാഗ്രതായ സ്വന്തം ബുദ്ധിയെ മാത്രമേ അനുസരിക്കാവൂ. സ്വന്തം ബുദ്ധിയെ ഭഗവാനിലേക്ക് എത്താനുള്ള ലക്ഷ്യത്തിലേക്കുള്ള ബുദ്ധി കൂർപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആ ബുദ്ധിയെ അനുസരിക്കാവൂ. പരമപുരുഷനായ ഭഗവാൻ ഏകവും ഒരാൾ മാത്രമുള്ളൂ. ഏകോ ദേവ ദേവകി പുത്രേവ. അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങൾ അസംഖ്യവുമാണ്, അല്ലെ? അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളാണ് അനന്തൻ, സംഘർഷണൻ എന്നൊക്കെ പറഞ്ഞ്. അതിനാൽ അദ്ദേഹം സകലതിൻ്റെയും പരമാത്മാവാണ്. ഒരാൾ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അത് ആദ്യം കാണുന്നത് ഭഗവാനാണെന്നും അതിനുശേഷം രണ്ടാമതായി മാത്രമേ താൻ അത് കാണുന്നുള്ളൂ എന്നുമുള്ള തിരിച്ചറിവ് നിശ്ചയമായും ഉണ്ടാവണം. നമ്മൾ പെട്ടെന്ന് വഴിയിൽ ഒരു ഇത് കിട്ടി, അപ്പൊ എന്തെങ്കിലും ഒരു പൊതി, അപ്പൊ തുറന്നു നോക്കിയപ്പോ ആഭരണമാണ്. ഓ, ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മളെടുത്ത് പോക്കറ്റ് വെച്ചു. അതാരും ആദ്യം കണ്ടിട്ടുണ്ട്? ഭഗവാൻ. ഭഗവാൻ കണ്ടു കഴിഞ്ഞു, അല്ലെ? നമ്മൾ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കും. മുകളിൽ ഒരാളുണ്ടെന്ന് പറഞ്ഞ മുകളിലേക്കൊന്ന് നോക്കും. അവിടെയും കാണാണ്ടാവുമ്പോ വേഗം നമ്മൾ എന്ത് ചെയ്യും? അതെടുത്ത് ഒളിപ്പിച്ചു വെക്കാൻ തോന്നും. പക്ഷെ ഭഗവാൻ അത് കാണുന്നുണ്ട്. അതിനുശേഷം രണ്ടാമതായി മാത്രമേ താൻ അത് കാണുന്നുള്ളൂ എന്ന തിരിച്ചറിവ് നിശ്ചയമായും ഉണ്ടാവണം. എന്ത് തന്നെയായാലും അത് ആദ്യം ഭഗവാൻ ദർശിക്കാതെ ഒരാൾക്കും കാണാൻ കഴിയുകയില്ല. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ചൂണ്ടിക്കാട്ടലാണ് അത്, അല്ലെ? ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും ഇവിടെ ചലിക്കുന്നില്ല എന്ന് പറയുന്നത്. അത് ഒരു പ്രാവശ്യം ഒരു യമരാജാവ് പെട്ടെന്ന് ഭഗവാന്റെ രഥത്തേക്ക് പോവാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോയപ്പോൾ അവിടെ ഒരു പക്ഷി നിൽക്കണ്ടായി. ആ പക്ഷിയെ യമരാജാവ് ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പൊ ഗരുഡൻ അവിടെ ഉണ്ടായിരുന്നു. ഗരുഡൻ വിചാരിച്ച യമരാജാവ് നോക്കണണ്ടപ്പോൾ അയ്യോ, ഇനി അതിന്റെ കാര്യം പോക്ക് തന്നെ, തിരിച്ചു വരുമ്പോഴത്തേനും അതിനെ കൂടെ കൊണ്ടുപോകും എന്നുള്ളതില് ഗരുഡൻ എന്ത് ചെയ്ത്, പക്ഷി തങ്ങളുടെ വർഗത്തിൽപ്പെട്ടതല്ലേ, ഇതിനെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെടുത്ത് പറന്ന് കൈലാസത്തിലെത്തി. കൈലാസത്തില് അപ്പൊ അവിടെ ഒരു മരം കണ്ടിട്ട് ആ മരത്തിന്റെ പൊത്തില് വെച്ചിട്ട് മൂപ്പര് ഇവിടെ വന്നു നിന്നു. അങ്ങനെ യമൻ തിരിച്ചു പോന്നപ്പോള്, തിരിച്ചു വരുമ്പോൾ വീണ്ടും ആ പക്ഷിയെ നോക്കി. അപ്പൊ പറഞ്ഞ് അത് ഇവിടെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത് എത്തേണ്ട അടുത്ത് എത്തി എന്ന് പറഞ്ഞു. അപ്പൊ യമൻ പറയാണ്, ശരിയാണ്, അത് ഇവിടെ ഇരിക്കേണ്ടതല്ലായിരുന്നു. കൈലാസത്തിൽ ഒരു മരത്തിന്റെ പൊത്തിലിരുന്നിട്ട് അവിടെ ആ പൊത്തില് ഒരു സർപ്പരിക്കുന്നുണ്ട്. അത് കൊത്തി അതിന്റെ കാലം അത്ര ആ സമയം അത് തീർക്കേണ്ടത് അതെങ്ങനെ ഇവിടെ വന്നിരുന്നു എന്നാണ് ഞാൻ നോക്കിയത്. അപ്പൊ ആലോചിച്ചൊക്കെ, അതാണ് യമരാജൻ സൂക്ഷിച്ചു നോക്കിയ. ഇത് ഇവിടെ ഇരിക്കേണ്ട സംഭവമല്ലല്ലോ, ഇതെന്ത് ഇവിടെ ഇരിക്കണേ എന്ന് നോക്കിയപ്പോള് ആണ് ഇത് സംഭവിച്ചത്. അപ്പൊ ഒന്ന് ആലോചിച്ചോക്കിയപ്പോ, അപ്പൊ അവിടെ എത്തേണ്ടടുത്ത് എത്തിന്ന് ഗരുഡൻ പറഞ്ഞ, ആ ശരി, അവിടെ എത്തി, അത് പോകേണ്ടത് പോലെ പോയി എന്നുള്ളത് യമരാജൻ പറഞ്ഞു. അപ്പൊ അതാണ് ഭഗവാന്റെ കണക്ക് പുസ്തകത്തില് ഒന്നും മാറ്റാൻ സാധിക്കില്ല. എന്താണോ ഭഗവാൻ അറിയാതെ ഒരില പോലും അനങ്ങില്ല എന്ന് പറയണത്. അപ്പൊ അതാണ്. അപ്പൊ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ചൂണ്ടിക്കാട്ടലാണത്. അതിനാൽ നാം എന്ത് തന്നെ കാണുകയോ കേൾക്കുകയോ ചെയ്താലും ആ കാഴ്ചകളുടെയും പ്രവർത്തികളുടെയും പരമാത്മാവ് ഭഗവാനാകുന്നു. എന്ത് കേട്ടാലും അതിൻ്റെയൊക്കെ പരമാത്മാവ് ഭഗവാനാവുന്നു. പരമാത്മാവും വ്യക്തിഗത ആത്മാവും തമ്മിലുള്ള ഏകകാലികമായ ഏകത്വത്തെയും ഭേദത്തെയും സംബന്ധിച്ചുള്ള ഈ സിദ്ധാന്തത്തെയാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന തത്വശാസ്ത്രമായി ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപന്യസിച്ചിരിക്കുന്നു. അതാണ് അചിന്ത്യ. രണ്ടും ഒന്നാണെന്ന് തോന്നാം, പക്ഷെ ജീവാത്മാവും പരമാത്മാവിനും വ്യത്യാസമുണ്ട്. പലരും എന്താണ് പറയുന്നത്, ജീവാത്മാവും പരമാത്മാവും ഒന്ന്, അതാണ് ഭേദ തത്വം, ഒന്നും എല്ലാം ഒരുപോലെയാണെന്ന് പറയും. ഇത് അചിന്ത്യ ഭേദ അഭേദ തത്വം തത്വശാസ്ത്രമായി ശ്രീ ചൈതന്യ മഹാപ്രഭു വിന്യസിക്കുന്നു. ഭൗതികമായി പ്രകടമായ സകലതും വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ പരമപുരുഷനായ ഭഗവാന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭാവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാന്റെ വിരാട് രൂപം അഥവാ അതിബൃഹത്തായ ഭാവം സകല ചരാചരങ്ങളുടെയും പരമാത്മാവാകുന്നു. നമ്മുടെ ഉള്ളിലൊക്കെ ഇരുന്ന് ഈ നേരത്ത് ഭഗവാനെ പറ്റി നമ്മൾ കീർത്തിക്കുന്നത് സന്തോഷത്തോടെ. അതാണ് നമുക്ക് ഇത്ര ആനന്ദം തോന്നുന്നത്. നമ്മുടെ ഉള്ളിലിരുന്ന് പരമാത്മാവ് സന്തോഷിക്കുകയാണ് ചെയ്യണത്.
വിരാട് രൂപം നാരായണന്റെയും അല്ലെങ്കിൽ വിഷ്ണുവിന്റെയും ആവിഷ്കൃത രൂപമാകുന്നു. ഇത്രയുമല്ലാതെ വീണ്ടും ഉള്ളിലേക്ക് കടന്നു ചെന്ന് വീക്ഷിക്കുന്ന പക്ഷം സ്പഷ്ടമായ സർവ്വതിന്റെയും നിയാമകമായ പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഒരുവൻ തിരിച്ചറിയും. വീണ്ടും ഏകാഗ്രതയോടുകൂടി നമ്മൾ ഒന്നും കൂടി മനസ്സിലേക്ക് ഇറങ്ങി ചെന്നാൽ അവിടെ ഓടക്കുഴൽ വായിച്ച് രാധാസമേതനായി നിൽക്കുന്ന ഭഗവാനെ കാണാൻ സാധിക്കും. ഒരുവൻ യാതൊരു മടിയും കൂടാതെ നിസ്സന്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണവിസ്തരണമായ നാരായണന്റെ ആരാധകനായി തീരണം. ഒരു മടിയും വേണ്ട. അങ്ങനെ ഭഗവാന്റെ ഞാൻ ഭഗവാന്റെ ആരാധകനാണ് എന്ന് അല്പം ഒരു ഗർവോടെ പറയുന്നതാണ് നമ്മൾ കഴുത്തില് കണ്ടിമാലിട്ട് നെറ്റിയില് തിലകം ചാർത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ മുന്നിലും നമ്മള് ഞങ്ങൾക്കൊരു യജമാനനുണ്ട്. അപ്പൊ പറയും പട്ടികളെ പോലെ ബെൽറ്റ് ഇട്ടിക്കണം. ശരിയാണ്. നമ്മൾ ആരുടെ പട്ടിയാണ്? ഭഗവാന്റെ ദാസനാണ്. അല്ല, നമുക്കൊരു യജമാനുണ്ട്. തെരുവിൽ ഓടി നടക്കണ കണ്ട നാട്ടുപട്ടികളെ അല്ലെന്നുണ്ടെങ്കിൽ പട്ടികളെ പോലെയല്ല. ബാക്കിയുള്ളവരൊക്കെ ഇതൊന്നും കെട്ടാത്ത മൃഗങ്ങളെ പോലെയാണ്. അല്ലെ, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുകളെ പോലെയാണ്. നമ്മൾ ശരിക്കും ഒരു യജമാനനുണ്ട്. ഒരുവൻ യാതൊരു മടിയും കൂടാതെ നിസ്സന്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണവിസ്തരണമായ നാരായണന്റെ ആരാധകനായി തീരണം. മറ്റാരുടെയും അരുത്. വീണ്ടും പറയണ സുല്യപ്രഭു, അത് മറ്റാരുടെയും അരുത്. ദ്രവ്യത്തിന്റെ മേൽ നാരായണ ഭഗവാന്റെ ഏകമാത്ര കടാക്ഷത്താലാണ് സൃഷ്ടി സാധ്യമായതെന്ന് വേദശ്ലോകങ്ങളിൽ സുവ്യക്തമായി സ്ഥാപിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ടാണ് ഭൗതിക പ്രകൃതിയില് ജീവനെല്ലാം ഉണ്ടായത്. സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവോ ശിവനോ ഉണ്ടായിരുന്നില്ല. എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ത്രിമൂർത്തികളില് ബ്രഹ്മാവോ ശിവനോ ആരും സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ആദ്യത്തെ ജീവാത്മാവാണ് ബ്രഹ്മാവ്. അപ്പൊ നാരായണൻ ഈ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണെന്നും മറ്റുള്ളവരെല്ലാം ഭൗതിക സൃഷ്ടിക്കുള്ളിലാണെന്നും ശ്രീപാദ ശങ്കരാചാര്യർ നിയതമായി അംഗീകരിച്ചിരുന്നു. ശങ്കരാചാര്യര് ഇതൊക്കെ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗോവിന്ദം ഭജ മൂഢമതേ എന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന്റെ അനുയായികള് ദ്വൈതവാദികളായിരുന്നു, അല്ലെ, അദ്വൈതവാദികളായിരുന്നു. ആകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും ഏകകാലത്ത് നാരായണനിൽ നിന്ന് ഏകവും ഭിന്നവുമാണ്. ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അജിന്ത്യ ഭേദാഭേദ തത്വദർശനത്തെ ശക്തിപ്പെടുത്തുന്നു. നാരായണന്റെ വീക്ഷണ ശക്തിയിൽ നിന്ന് ഉത്ഭവിച്ചതാകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയോ അദ്ദേഹത്തിൽ നിന്നോ അഭിന്നമാകുന്നു. അപ്പൊ നാരായണനിൽ നിന്നാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് വ്യത്യാസമാണ്, അഭിന്നമാണ്. ആത്മമായയിൽ നിന്നും ഫലവും. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഫലവും അന്തരംഗ ശക്തിയിൽ യോഗമായ ഉണ്ട്, ബഹിരംഗ ശക്തി ഉണ്ട്, അല്ലെ, ഒഴിഞ്ഞു നിൽക്കുകയാണ്. സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും ഭിന്നമാണ്. അതായത് ഭൗതിക സൃഷ്ടി ഏകകാലത്തെ ഭഗവാനിൽ നിന്ന് ഭിന്നവുമാണ്, അഭിന്നവുമാണ്. കിനാവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനോട് സാമ്യപ്പെടുത്തി ഈ ശ്ലോകത്തെ നൽകിയിരിക്കുന്ന ദൃഷ്ടാന്തം അത്യന്തം ഹൃദ്യമാണ്. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ അവന്റെ സ്വപ്നത്തെ നിരവധി അവസ്ഥകൾ സ്വയം സൃഷ്ടിക്കുന്നു. വലിയ ആനപ്പുറത്ത് കയറി നിന്ന് സഞ്ചരിക്കുന്നു, അല്ലെ ഒരു കൊട്ടാരം പോലെയുള്ള വീട്ടിൽ നേരെ വെളുത്ത് നോക്കുമ്പോ നമ്മൾ ആ പഴയ പായലും തലയുണയിലും ആയിരിക്കും, അല്ലെ. സ്വയം സൃഷ്ടിക്കുകയും അവയിലകപ്പെട്ട് അവയുടെ പരിണത ഫലങ്ങളെ ഞെരുവിരി കൊള്ളുകയും ചെയ്യുന്നു. തികച്ചും സ്വപ്നം പോലെയുള്ള ഒരു ഭഗവത് സൃഷ്ടിയാണ് ഈ ഭൗതിക സൃഷ്ടിയും. എന്നാൽ അതീന്ദ്രിയനായ പരമാത്മാവാകിയാൽ അദ്ദേഹം അത്തരം സൃഷ്ടികളുടെ പ്രത്യാഘാതങ്ങളുടെ കുരുക്കിൽ അകപ്പെടുകയോ അവയാൽ ബാധിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അദ്ദേഹം സർവദാ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിലാകുന്നു. നമ്മൾ പല പ്രാവശ്യം ഒരു ഉദാഹരണം പറയുന്നുണ്ട്, ചിലന്തിയുടെ, അല്ലെ. ചിലന്തി വലകെട്ടി ഇരയെ കാത്തിരിക്കുന്നു, ചിലന്തി അതിൽ വിടണില്ല. അതുപോലെ ആവശ്യം കഴിയുമ്പോൾ അത് ചുരുക്കി എടുക്കുന്നു. അതുപോലെയാണ് ഭഗവാൻ അതീന്ദ്രിയ പദവിയിൽ എന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം പരമവും പ്രഥമവും പ്രധാനവുമായി സകലതും അദ്ദേഹമാകുന്നു. കൂടാതെ യാതൊന്നും അദ്ദേഹത്തിൽ നിന്നും സ്വതന്ത്രമല്ല. എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ് താനും. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഭാഗമായതിനാൽ ഒരുവൻ ഒട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിൽ മാത്രം ഏകാഗ്രനാകണം. നമ്മൾ എന്താണ്? നമ്മളുടെ ബോസ് ആരാണ്? ഭഗവാനാണ്. ആ ബോസിനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കരുത്. അല്ലാത്ത പക്ഷം ഒന്നിനു പിറകെ മറ്റൊന്നായി ഭൗതിക സൃഷ്ടിയുടെ ശക്തികൾ ഒരുവനെ നിശ്ചയമായും കീഴ്പ്പെടുത്തും. കുറെ നാൾ കഴിയുമ്പോൾ
നമ്മൾ വിചാരിക്കാം അവരൊക്കെ എത്ര ക്രൂരന്മാരാണെന്നിട്ടും പന പോലെ വരുന്നു എന്ന് പറയും. അപ്പൊ പണ്ടെങ്ങോ ചെയ്ത ഓരോ നല്ല കർമ്മങ്ങള് അനുഭവിക്കുകയാണ്. അവരിപ്പൊ ചെയ്യുന്ന കർമ്മങ്ങള് തൊട്ട് പിറകെ ഉണ്ട്. ഒരുവൻ ഒട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിൽ മാത്രം ഏകാഗ്രനാത്തല്ലാത്ത പക്ഷെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഭൗതിക സൃഷ്ടിയുടെ ശക്തികൾ ഒരുവനെ നിശ്ചയമായും കീഴ്പ്പെടുത്തും. ഈ വസ്തുത ഭഗവത്ഗീത 9:7 ഇപ്രകാരം സ്ഥിരീകരിക്കുന്നു: സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപ്പാദൗ വിസൃജാമ്യഹം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപ്പാദൗ വിസൃജാമ്യഹം. ഹേ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനം എന്താണ്? കൽപ്പം എന്നാൽ പറഞ്ഞതാണല്ലോ, ഒരു പകല്, ബ്രഹ്മാവിന്റെ ഒരു പകല്. ഒരു പകൽ നാല് യുഗങ്ങൾ ചേർന്നത്. 4 യുഗങ്ങൾ ചേർന്നതാണ് കൽപ്പം എന്ന് പറയുന്നത്, അല്ലെ? ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. ഇതല്ലാതെ ഭഗവാന്റെ ഒരു രാത്രിയിലാവുമ്പോള് ഈ ലോകത്തുള്ള എല്ലാതും ഭഗവാനെ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എൻ്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എങ്കിലും സൃഷ്ടി സംഹാരങ്ങളുടെ ഈ ആവർത്തന ചക്രത്തിൽ നിന്നും പുറത്തു വരാനുള്ള ഒരു അവസരമാണ് മനുഷ്യ ജന്മം. ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ നിന്നും രക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയെ പ്രവേശിക്കാനുള്ള ഉപായമാകുന്നു മനുഷ്യ ജന്മം. അതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള മഹാഭാഗ്യം. എന്താണ്? ഏത് മഹാഭാഗ്യമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കണത്? മനുഷ്യജന്മം. എന്തുകൊണ്ടാണ് അത് മഹാഭാഗ്യം എന്ന് പറയാൻ കാരണം? അതെ, നമ്മൾക്ക് നാമം ജപിച്ചും നമ്മുടെ അവബോധം ഉണ്ട്. അതേസമയം ഒരു നായ്ക്കൾക്ക് പട്ടിക്ക് പശുവിനോ ഒന്നും നാമം ജപിക്കാൻ പറ്റില്ല. അവര് കേൾക്കണുണ്ടാവും, തലയാട്ടണുണ്ടാവും, പക്ഷെ അവർക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾ കേൾക്കുന്നത് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും ചീത്ത കാര്യങ്ങൾ തള്ളാനും ഉള്ളൊരു അവബോധം നമ്മൾക്കുണ്ട്. അപ്പൊ എന്ത് വേണം? നല്ലത് ഭഗവാന്റെ കഥകളും ഗുണങ്ങൾ ലീലകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുക. അല്ലാത്തതിൽ നിന്ന് നമ്മൾ പതുക്കെ തലയൂര്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. എന്നിട്ട് എന്ത് വേണം? ഭഗവാന്റെ സന്തോഷത്തിലേക്ക്, അതാണ് ലൗല്യം, അല്ലെ? ഏറ്റവും ഇതായിട്ട് ആത്മീയമായ എന്താണ്? ആഗ്രഹം. ആത്മീയമായ ആഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയെ പ്രവേശിക്കാനുള്ള ഉപായമാകുന്നു മനുഷ്യ ജന്മം. ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്ന ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത അധ്യായത്തിന്റെ ജസ്റ്റ് ഒന്ന് നോക്കാം. സ്ക്രീൻ ഇല്ല, അത് നമുക്ക് നാളെ എടുക്കാം. അല്ലെങ്കിൽ എടുത്തു വരുമ്പോഴത്തേനും 2 മിനിറ്റ് കൂടി പോവും, പിന്നെ ആകെ 2 മിനിറ്റ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് 2-ാം അധ്യായത്തെ കുറിച്ചൊന്ന് പറയാം. അതായത് ദ്വിതീയ സ്കന്ധം അധ്യായത്തില് ശ്രീ ശുകദേവ ഗോസ്വാമി തന്നെ മരണസമയം അടുത്തിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവിന് യോഗധ്യാനം, വിരാട് പുരുഷധ്യാനം, ഭക്തിയോഗം ഇതിന്റെ പ്രാധാന്യം വിവരിച്ചു കൊടുക്കുന്നതാണ് ആദ്യത്തെ 10 ശ്ലോകങ്ങളിലൂടെ. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യവും ധ്യാനത്തിന്റെ ആരംഭവും വ്യക്തമാക്കുന്നു. പിന്നെ നമ്മൾ എന്ത് വേണം? മനസ്സിനെ ഇപ്പൊ പറഞ്ഞതുപോലെ എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും പിൻവലിച്ച് എവിടെ കൊണ്ടു നിർത്തണം? നമ്മള് പരമപുരുഷനായ ശ്രീഹരിയിൽ ഏകാഗ്രമാക്കണം, ഭഗവാനിൽ ഏകാഗ്രമാക്കണം, അല്ലെ? നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പല സ്ഥലത്തേക്കും പോകും. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ പാദത്തില് നമ്മുടെ മനസ്സിനെ കൊണ്ട് നിർത്തണം, അല്ലെ? നമ്മള് എവിടെ നിന്ന് തുടങ്ങിയാണ് ഭഗവാനെ ശ്രദ്ധിക്കേണ്ടത്? പാദം മുതല് ആണ്. അപ്പൊ പാദത്തിൽ മനസ്സിനെ കൊണ്ടുവയ്ക്കണം. അപ്പൊ മനസ്സ് ആണെങ്കിലോ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും, അല്ലെ? കുറച്ച് സമയം നമ്മള് അതിലിരിക്കും, കുറച്ച് കഴിയുമ്പോൾ എന്താവും? വീണ്ടും മനസ്സ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് വേണം? ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോള് യഥാർത്ഥ ലക്ഷ്യം എവിടെ എത്തലാണ്? നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം ഭഗവത്ധാമത്തിലേക്ക്. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ
യഥാർത്ഥ ലക്ഷ്യം കൃഷ്ണനിൽ സ്ഥിതമാക്കുക, ഭഗവാനില് സ്ഥിരമാക്കുക എന്നതാണ്. ഭക്തിയില്ലാത്ത യോഗം പൂർണ്ണമല്ല. ഭക്തിയോടുകൂടി ഭഗവത് സേവനം കൊണ്ട് ഭക്തിയില്ലാത്ത യോഗം പൂർണ്ണമല്ല. ഇതൊക്കെ നമ്മുടെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ഭക്തന്റെയും ഭഗവാന്റെയും കൂട്ടിയുള്ള ഉദാഹരണങ്ങളടക്കം നന്നായിട്ട് വിവരിച്ചു തരികയാണെന്നല്ലോ അല്ലെ. അത് അംബരീഷ മഹാരാജാവിന്റെ കഥ അല്ലെ. അദ്ദേഹം എന്താണ് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിച്ചു. അപ്പൊ ആര് രക്ഷിച്ചു? ദുർവാസ മുനിയുടെ കോപത്തിൽ നിന്ന് അല്ലെ. സുദർശന ചക്രം വന്നിട്ട് രാജാവിനെ രക്ഷിച്ചു. സുദർശന ചക്രം എന്ത് ചെയ്തു? രാജാവിനെ രക്ഷിച്ചു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അത്രയും ഭഗവാൻ അറിയാതെ ഭഗവാന്റെ അടുത്ത് ഓടിച്ചെന്നപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല സുദർശന ചക്രം എൻ്റെ കയ്യിൽ നിന്ന് പോയത്. നിങ്ങള് ആരുടെ അടുത്താണോ ഉള്ളത് അവിടേക്ക് ഓടിച്ചെല്ലാൻ പറഞ്ഞു. ശിവന്റെ അടുത്ത് ഓടിച്ചെന്ന് ശിവൻ കൈ കഴുകി. അത് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്ത് ഓടിച്ചെന്ന്, പക്ഷെ ആർക്കും രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പൊ എന്ത് പറഞ്ഞു? ഭഗവാന്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഭഗവാന്റെ അടുത്ത് ചെന്നപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല സുദർശന ചക്രം എൻ്റെ കയ്യിൽ നിന്ന് പോയത്, ഞാൻ അറിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആര് അടുത്താണെന്നാണോ വന്നത് അവിടേക്ക് എന്നെ എത്തിക്കൊള്ളാൻ പറഞ്ഞ്. അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ മുമ്പിൽ വന്ന് ദുർവാസ മുനി മാപ്പ് അപേക്ഷിച്ചപ്പോഴാണ് സുദർശന ചക്രം തിരിച്ചുപോയത്. അപ്പൊ അത്രയും ഭഗവാനില് നമ്മൾ ശരണാഗതി പ്രാപിച്ചാൽ എന്ത് സംഭവിക്കും? ഭഗവാൻ നമ്മെ ഓരോ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. രക്ഷിച്ചില്ലെങ്കിലോ അത് നമ്മള് ചെയ്ത പാപത്തിന്റെ ഫലമാണ്. കുറേശ്ശെ അത് അനുഭവിക്കേ വേണ്ടോ എന്ന് വിചാരിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസന്ദഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण हरे राम।